ഗോവ, പേര അല്ലെങ്കിൽ സീഡിയം ഗുജാവ. ഇതിനൊരു വണ്ടർ ഫ്രൂട്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഇറ്റ് ഇസ് ഹൈലി റിച്ച് ഇൻ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, ആന്റി ഓക്സിഡൻസ്, പൊട്ടാസ്യം. അതുകൂടാതെ തന്നെ ഫോസ്ഫറസ്, മഗ്നീസിയം, ഡയറ്ററി ഫൈബർ, വൈറ്റമിൻസും ന്യൂട്രിയൻസാലും വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. വൈറ്റമിൻ സി ഉള്ളതിനാൽ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യുന്നു. റിച്ച് സോഴ്സ് ഓഫ് ഡയറ്ററി ഫൈബർ ആയതിനാൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഇത് വളരെ ഗുണം ചെയ്യും. വൈറ്റമിൻ എ നമ്മുടെ കണ്ണുകൾക്കും പല്ലുകൾക്കും നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും നല്ലതാണ്. കൺട്രോൾസ് ബ്ലഡ് ഷുഗർ ലെവൽസ്. അത് കാരണം ഡയബറ്റീസ് പേഷ്യൻസിനും ഡയബറ്റീസ് വരാതിരിക്കാനും ഗോവ വളരെ നല്ലതാണ്. ബ്ലഡ് പ്രഷറിനെയും ഇത് റെഗുലേറ്റ് ചെയ്യുന്നു. ഗോവ ലീവ്സ് ഹെർബൽ ടീയിൽ ഇടാറുണ്ട്. ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ പേരയില ഇടുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനും പേരയില വളരെ ഗുണം ചെയ്യും. നമ്മൾ ഹെന്ന ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് പേരയില ഇടുന്നത് വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിലെ പേരമരത്തിൽ നിന്ന് ലഭിക്കുന്ന പേരയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടാറില്ല. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പേരമരം കഴിഞ്ഞ മഴയത്ത് മറിഞ്ഞു വീണു. പക്ഷെ അതിൽ നിന്ന് ഇപ്പോൾ കുറച്ച് തളിർ മരം വന്നു തുടങ്ങി. അപ്പൊ അതുകൊണ്ട് കുറച്ച് പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ പേരമരം നടാൻ ശ്രമിക്കുക. ഇതൊരു വണ്ടർ ട്രീ തന്നെയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും നമുക്ക് പേരമരം വളർത്താൻ ശ്രമിക്കാം. സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഫിറ്റ്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്. ബൈ.